ഹലോ എവ്രി വൺ, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ കോട്ടയം സ്റ്റൈൽ ഇരുമ്പമ്പുള്ളി അച്ചാർ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന്. ആദ്യം ഇരുമ്പമ്പുള്ളി ചതയാതെയും താഴെ വീഴാതെയും പരച്ചെടുത്ത് ഞെടുപ്പൊക്കെ കളഞ്ഞ് നന്നായി കഴുകിയെടുക്കുക. കഴുകി വൃത്തിയാക്കി വെള്ളം തോർന്ന ശേഷം ചെറുതായിട്ട് അരിഞ്ഞ് ഒരു ഭരണിയിലേക്ക് മാറ്റുക. അതിനുശേഷം അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് ഭരണി കുറഞ്ഞത് ഒരു ദിവസമെങ്കിലും അടച്ചു വയ്ക്കുക. ഇരുമ്പമ്പുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന ഓക്സലേറ്റ് ക്രിസ്റ്റലൈസിൻ്റെ എഫക്റ്റ് കുറയ്ക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. കിഡ്നി പ്രോബ്ലംസ് വരെ ഉണ്ടാകാൻ ചാൻസ് ഉള്ളതാണ് ഈ ഓക്സലേറ്റ്സുകൾ. 24 മണിക്കൂർ കഴിഞ്ഞ് ഉപ്പിലിട്ട് വെച്ച ഭരണിയിൽ അധികമുള്ള വെള്ളം ഊറ്റിക്കളയുക. അടുത്തതായി അടുപ്പ് കത്തിച്ച് ഒരു ചീനച്ചട്ടിയിൽ അച്ചാറിനാവശ്യമായ നല്ലെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായതിനു ശേഷം അതിലേക്ക് 2 ടീസ്പൂൺ കടുകും 2 വറ്റൽമുളകും ഇടുക. അത് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഭരണിയിൽ നിന്നും ഇരുമ്പമ്പുളി എടുത്തിടുക. അതിലേക്ക് 50 ഗ്രാം മുളക് പൊടിയും ഉലുവ വറുത്ത് പൊടിച്ചത് 2 ടീസ്പൂൺ, 1 ടീസ്പൂൺ കായപ്പൊടിയും ചേർക്കുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർക്കുക. ആവശ്യത്തിന് മാത്രം കരിവേപ്പിലയും ചേർത്ത് നന്നായി ഇളക്കിയെടുത്ത് അടുപ്പ് നിർത്തി വാങ്ങി വയ്ക്കുക. തണുത്തതിന് ശേഷം ഭരണിയിലേക്ക് മാറ്റി പുതിയൂറും അച്ചാർ രുചിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം അടുത്ത വീഡിയോസിൽ കാണാം. ബൈ ബൈ.